എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പൊ ഇന്ന് ഞാനൊരു കുർത്തിയാണ് കട്ട് ചെയ്യുന്നത് കാണിക്കുന്നത്. അപ്പൊ ഇത് 3XX സൈസിലുള്ള കുർത്തിയാണ്. അപ്പൊ അത്രയും വണ്ണത്തിലുള്ള കുർത്തി കട്ട് ചെയ്യുന്നത് അധികം വീഡിയോസ് ഒന്നും കാണുകയല്ല. അപ്പൊ നിങ്ങൾ വീഡിയോ മുഴുവനായി കാണുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാമേ. അപ്പൊ നമ്മുടെ ഇത് മുറിച്ച് മേടിച്ചിട്ടുള്ള പീസാണ്. 1 മീറ്റർ എങ്കിലും മുറിച്ചെടുക്കണം. നമുക്ക് മുക്കാൽ സ്ലീവിനൊക്കെ നല്ല കറക്റ്റായിട്ട് തികയും കിട്ടും. അപ്പൊ 3XX എന്ന് പറയുമ്പോൾ ഇത് ഒരു 53 ഇഞ്ച് വണ്ണം വരുന്ന അളവിലാണ് ഞാൻ ഇത് കട്ട് ചെയ്യാൻ പോകുന്നത് ഈ കുർത്തി, കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാമേ. അപ്പൊ തുണി മടക്കിയിടുന്നതൊക്കെ നിങ്ങൾക്ക് ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇതിപ്പോ നീളത്തി രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്, കേട്ടോ. ഇത് നമ്മൾ കടയിൽ നിന്ന് മുറിച്ച് മേടിച്ചിട്ട് അതേ രീതിക്ക് ഇത് മടക്കി കിടക്കുന്നത്. ഇത് നമുക്ക് നേരെ ഇനി 4 ആക്കി മടക്കിയാൽ മതി, കേട്ടോ. അപ്പൊ മടക്കുമ്പോൾ ഒരുപോലെ മടക്കാൻ ശ്രദ്ധിക്കണേ. നമ്മൾ വീതി കറക്റ്റ് അളവിൽ തന്നെ മടക്കിയിട്ടുണ്ട്. കാരണം അനുസരിച്ച് നമുക്ക് വണ്ണം ഏകദേശം ഇത് നന്നായിട്ട് വേണ്ടിയതുകൊണ്ട് നമ്മൾ ഇങ്ങനെ തന്നെ മടക്കിയിടാം, കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിത് കുറച്ച് മുകളിലേക്ക് ഞാൻ കയറ്റി വെക്കുവാണേ. അപ്പം നമ്മുടെ കുർത്തിക്ക് വേണ്ട ലെങ്ത് എന്ന് പറഞ്ഞാൽ ലെങ്ത് നമുക്ക് ആദ്യം അളവെടുക്കാമേ. അപ്പം നമുക്ക് ലെങ്ത് 46 ഇഞ്ചിൽ ഇറക്കം വേണം, മൊത്തത്തിലുള്ള ലെങ്ത്. അപ്പൊ നമുക്ക് എത്രയാണ് ഇറക്കം വേണ്ടത് അതിനേക്കാളും 2 ഇഞ്ച് കൂടുതൽ വേണം നമ്മൾ എടുക്കാൻ. എന്ന് വെച്ചാൽ താഴെ നമുക്ക് മടക്കി അടിക്കണം, ഷോൾഡറിന്റെ അവിടെ 1.5 ഇഞ്ച് പോകും. അപ്പൊ നമുക്ക് 2 ഇഞ്ച് കൂടുതൽ എടുക്കാമേ. അപ്പൊ ഞാൻ 46 ഇഞ്ച് ഇറക്കത്തിന് ഞാൻ മൊത്തത്തിൽ 48 ഇഞ്ചാണ് എടുക്കുന്നത്. 2 ഇഞ്ച് കൂടുതൽ എടുക്കും, കേട്ടോ. ഇപ്പൊ നമ്മൾ ടേപ്പ് കറക്റ്റ് താഴെ നിന്ന് തന്നെയാണ് പിടിച്ചെടുക്കുന്നത്. കാണാമല്ലേ, അല്ലേ. 48 ഇഞ്ച് ഞാൻ എടുത്തിട്ടുണ്ടേ. ഇനിയിപ്പോൾ നമുക്ക് ഇവിടം തൊട്ട് നമുക്ക് കട്ട് ചെയ്താൽ നമുക്ക് സ്ലീവ് ഇവിടുന്ന് ബാലൻസ് നമുക്ക് ഇവിടുന്ന് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം, കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഈ ഇറക്കത്തിൻ്റെ ഇവിടെ നമുക്ക് നേരെ ഒന്ന് വരച്ചു കൊടുക്കാമേ. കാണാമല്ലോ, അല്ലേ. ഇനി ഇവിടെ വേണം നമുക്ക് ഷോൾഡർ എടുക്കാൻ. അപ്പോൾ 3XX കുർത്തിയാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് ഷോൾഡറൊക്കെ ഇത്രയും വണ്ണമുള്ളവർക്ക് ഷോൾഡറിൻ്റെ കാര്യം ഷോൾഡർ അത്യാവശ്യം നല്ല നന്നായിട്ട് എടുക്കണം. അപ്പോൾ ഒരു 18.5 ഇഞ്ച് ഷോൾഡർ നമുക്ക് ഇവിടെ വേണ്ടി വരും, കേട്ടോ. അപ്പോൾ 18.5 പകുതി 9.25 ഇഞ്ച് ഞാൻ ഷോൾഡർ അടയാളപ്പെടുത്തുവാണേ. അപ്പോൾ നമുക്ക് 9.25 ഇല്ലെങ്കിൽ 9 ഇഞ്ചെങ്കിലും നമുക്ക് ഷോൾഡർ വേണ്ടി വരും, കേട്ടോ. അപ്പോൾ 9.25 ഇഞ്ച് 18.5 പകുതി 9.25 ഇഞ്ച് ഷോൾഡർ അടയാളപ്പെടുത്തിയിട്ടുണ്ട്, കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കൈക്കുഴിയും വെട്ടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചോണം. കൈക്കുഴിയും നമുക്ക് അത്യാവശ്യം നന്നായിട്ട് വേണം, ഇല്ലെങ്കിൽ ഇത്രയും വണ്ണം ഉള്ളവർക്ക് കൈക്ക് എന്താണെങ്കിലും പിടുത്തം വരും. അപ്പോൾ നമ്മൾ അതനുസരിച്ച് കൈക്കുഴി എടുക്കണം. അപ്പോൾ കൈക്കുഴി എടുക്കുന്നതിൽ ഒത്തിരി പേർക്ക് കൺഫ്യൂഷൻ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ അളവിലൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കൈക്കുഴി എടുക്കുമ്പോഴത്തേക്കിന് 9.5 ഇഞ്ച് കൈക്കുഴി എടുക്കണേ. ഇവിടുന്ന് നമുക്ക് 9.5 ഇഞ്ച് കൈക്കുഴി എടുക്കാം, കേട്ടോ. അപ്പോൾ ഷോൾഡർ 9.25 ഇഞ്ചും കൈക്കുഴി 9.5 ഇഞ്ചും ഞാൻ എടുത്തിട്ടുണ്ട്, കേട്ടോ. 9.5 ഇഞ്ച് കൈക്കുഴി എടുക്കുവാണെങ്കിൽ കറക്റ്റ് ആയിരിക്കും. നമ്മുടെ കൈക്ക് പിടുത്തമൊന്നും വരത്തില്ല, ചുളിവും വരത്തില്ല, കറക്റ്റ് ആയിരിക്കും, കേട്ടോ. അപ്പോൾ 9.5 ഇഞ്ച് കൈക്കുഴി എടുക്കാമേ. അപ്പം നിങ്ങൾ ഈ അളവിൽ തന്നെ കട്ട് ചെയ്ത് നോക്കണം, കേട്ടോ. അപ്പം ഞാൻ നേരെ ഇങ്ങോട്ട് 9.5 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുകളിലെ ഷോൾഡറിൻ്റെ 9.25 ഇഞ്ച് അളവ് തന്നെ ഇവിടെ കറക്റ്റാണെന്ന് നോക്കാമേ. കറക്റ്റാണ്, കേട്ടോ. ഇനി നമുക്ക് ഇവിടെ വേണം നമ്മുടെ ചെസ്റ്റിൻ്റെ അളവെടുക്കാനേ. അപ്പോൾ ചെസ്റ്റിൻ്റെ അളവെന്ന് പറഞ്ഞാൽ 3XX ഞാൻ പറഞ്ഞില്ലേ കുർത്തി. അപ്പോൾ നമുക്കിവിടെ 53 ഇഞ്ചാണ് വണ്ണം വരുന്നത്. അപ്പോൾ 53-ൻ്റെ ആദ്യം നമുക്ക് 4 ഇഞ്ച് കാണാമേ. 53-ൻ്റെ 4 ഇഞ്ച് പറയുന്നത് 13.25 കിട്ടും, കേട്ടോ. 13.25 അത് നമുക്ക് ആദ്യം അടയാളപ്പെടുത്താമേ. ഇനി നമുക്ക് ഒരു 1.5 ഇഞ്ച് ലൂസ് കൊടുക്കാമേ. 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കാം, കേട്ടോ. അപ്പോൾ 1.5 ഇഞ്ച് ലൂസും കൊടുത്തിട്ടുണ്ട്, 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നേരെ വരച്ചു കൊടുക്കാമേ. കണ്ടല്ലോ. ഇനി അടുത്ത നമുക്ക് ഷേപ്പ്, നമുക്ക് ഷേപ്പിനുള്ള അളവാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ നേരെ ഈ ഷോൾഡറിൻ്റെ അവിടുന്ന് നേരെ പിടിക്കുക. അപ്പോൾ അത്യാവശ്യം വണ്ണമുള്ളല്ലോ. അപ്പോൾ നമുക്കൊരു 15-16 നമുക്ക് ഷേപ്പ് ചെയ്യാം, കേട്ടോ. ഞാനിപ്പോൾ 16 ഇഞ്ച് ഈ ഷോൾഡറിൻ്റെ അവിടുന്ന് 16 ഇഞ്ച് താഴേക്ക് അടയാളപ്പെടുത്തിയിട്ടുണ്ടേ. ഇവിടെ വേണം നമുക്ക് ഷേപ്പിൻ്റെ അളവെടുക്കാനേ. അപ്പം നമുക്ക് ഷേപ്പിൻ്റെ അളവ് വരുന്നത് 48 ഇഞ്ചാണ്. അപ്പം ആദ്യം നമുക്ക് 48-ൻ്റെ 4 ഇഞ്ച് കാണാമേ. 12 ഇഞ്ച് ആ 12 ഇഞ്ച് നമുക്ക് ആദ്യം അടയാളപ്പെടുത്താമേ. കണ്ടല്ലോ.
ഇനി നമുക്ക് അതിൻ്റെ കൂടെ ഒരു 1/2 ഇഞ്ച് ലൂസ് കൊടുത്തിട്ടുണ്ട്, 1/2 ഇഞ്ച് തൈത്തുമ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഷേപ്പിൻ്റെ അടുത്ത് അളവൊന്ന് വരച്ചു കൊടുക്കാമേ. അപ്പം നമുക്ക് ഷേപ്പിൻ്റെ അടുത്ത് അളവായിട്ടുണ്ട് കേട്ടോ, നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ഇനി നമുക്ക് വേണ്ടത് സ്ലിറ്റിൻ്റെ അടുത്ത് അളവാണ്. അപ്പം നമ്മൾ സ്ലിറ്റിൻ്റെ അടുത്ത് അളവെടുക്കാൻ വേണ്ടി ഈ നമ്മുടെ ഈ ചെസ്റ്റിൻ്റെ ഇവിടുത്തെ അളവില്ലേ, ഇവിടെ നിന്ന് വേണം നമ്മൾ ഈ കൈക്കുട്ടിയിട്ട് ഇവിടെ നിന്ന് വേണം നമുക്ക് സ്ലിറ്റിൻ്റെ അളവെടുക്കാൻ. അപ്പോൾ ഇവിടെ ഞാൻ സ്ലിറ്റ് എടുക്കുന്ന 15 ഇഞ്ച്, ആ 15 ഇഞ്ച് കറക്റ്റ് വെച്ചിട്ട് ഞാൻ ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തി വെക്കുവാണ്. അപ്പോൾ നമുക്ക് എത്രയാണ് സ്ലിറ്റ് വേണ്ടത് അവിടെ നിന്ന് കറക്റ്റ് അടയാളപ്പെടുത്തിയിട്ട് അളവ് കറക്റ്റ് നോക്കിയാൽ മതി കേട്ടോ. അപ്പം ഈ ഞാൻ സാധാരണ സ്ലിറ്റ് നമ്മൾ അളക്കുന്നത് ഈ കൈക്കുട്ടിയുടെ അവിടെ നിന്ന്, ആ കൈക്കുട്ടിയുടെ അവിടെ നിന്ന് നേരെ താഴേക്ക് അളന്നാൽ മതി കേട്ടോ. അപ്പോൾ 15 ഇഞ്ചിൻ്റെ അളവാണ് ഇതിൻ്റെ സ്ലിറ്റ് വേണ്ടത്, അത് ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ടേ. ഇനി നമുക്ക് അവിടുത്തെ വണ്ണം നോക്കാം. അവിടുത്തെ വണ്ണം എന്ന് പറഞ്ഞാൽ 58 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമുക്ക് 58 ഇഞ്ചിൻ്റെ 1/4 ആദ്യം കാണാമേ. 58 ഇഞ്ചിൻ്റെ 1/4 എന്ന് പറഞ്ഞാൽ 14.5 ഇഞ്ചാണ്. ആ 14.5 ഇഞ്ച് നമുക്ക് ആദ്യം അടയാളപ്പെടുത്താം കേട്ടോ, അടയാളപ്പെടുത്തിയിട്ടുണ്ടേ. ഇനി നമുക്ക് 1/2 ഇഞ്ച് ലൂസ് കൊടുക്കാമേ. ഇപ്പോൾ സ്ലിറ്റിൻ്റെ അവിടെ തുമ്പ് തയ്യൽ തുമ്പ് വരുമ്പോഴത്തേക്കിന് ഞാൻ മുകളിലെല്ലാം 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തേ, സ്ലിറ്റിൻ്റെ അവിടെ നമുക്ക് 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്താൽ മതിയേ. 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, സ്ലിറ്റിൻ്റെ അവിടെ മാത്രം 1 ഇഞ്ച്. മുകളിൽ നമുക്ക് അത്യാവശ്യം 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്താലും മതി. പിന്നെ വണ്ണമൊക്കെ വെക്കുവാണെങ്കിൽ നമുക്ക് അടിക്കാൻ വേണ്ടിയേ ഞാൻ 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു കേട്ടോ. അപ്പം നമുക്കിപ്പോൾ 3 അളവുമായിട്ടുണ്ട്, ഇതിനി വരച്ചു കൊടുക്കാമേ. അപ്പോൾ വണ്ണമുള്ള കുർത്തിയൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടി ആരും പേടിക്കേണ്ട, ധൈര്യമായിട്ട് വീഡിയോ കണ്ട് ഈ അളവിൽ കട്ട് ചെയ്തോളൂ, നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്യാമേ. പിന്നെ നമുക്ക് നമ്മുടെ ഷേപ്പ് സ്റ്റിച്ച് ചെയ്യാനുള്ളതും കട്ട് ചെയ്യാനുള്ളതും ഒന്ന് വരച്ചു കൊടുക്കാമേ. ഇപ്പം ഇതുപോലത്തെ സ്കെയിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷേപ്പ് കറക്റ്റായിട്ട് വരച്ചു കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമുക്ക് കട്ട് ചെയ്യാനുള്ള ഭാഗം, ഇത് ഞാൻ വരച്ചിരിക്കുന്നത് നമുക്ക് കട്ട് ചെയ്തെടുക്കാനുള്ളതാണേ. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളതെന്ന് പറയുന്നത് ഈ അടയാളപ്പെടുത്തിയിരിക്കുന്നതാണേ, മനസ്സിലാവുന്നുണ്ടല്ലോ. ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. ഇനി നമുക്ക് വേണ്ടിയത് നമ്മുടെ കൈക്കുഴി നമുക്ക് വരച്ചെടുക്കാമേ. ഇപ്പം നമുക്ക് കൈയുടെ അളവിന് ഇവിടുന്ന് ഈ നമ്മുടെ ഈ അളവിൽ നിന്ന് ഒരു 1/2 ഇഞ്ച് നമുക്ക് മുകളിലോട്ട് അടയാളപ്പെടുത്താം കേട്ടോ. 1/2 ഇഞ്ച് കാണുന്നുണ്ടല്ലോ ഈ കറക്റ്റ് ഈ കുഴിയിൽ നിന്ന് ഇങ്ങോട്ട് 1/2 ഇഞ്ച്. ഇനി നമുക്ക് ഇവിടെ ഒരു 3 ഇഞ്ചും ഇവിടെ ഒരു 3 ഇഞ്ചും അടയാളപ്പെടുത്താമേ, രണ്ട് സൈഡിലും 3 ഇഞ്ച്. എന്നിട്ട് നമുക്ക് ഇങ്ങനെ വേണം കൈക്കുഴി യോജിപ്പിച്ച് കൊടുക്കാനേ, കാണുന്നുണ്ടല്ലോ ഇങ്ങനെ കറക്റ്റായിട്ട് യോജിപ്പിച്ച് കൊടുത്താൽ മതി. ഇതിപ്പോൾ കൈക്കുഴി കറക്റ്റാണേ. അപ്പം നമ്മുടെ കൈക്കുഴി റെഡിയായിട്ടുണ്ട്, നമുക്ക് ഇച്ചിരി മുകളിലേക്ക് വെച്ച് കൊടുക്കാമേ. ഇനി നമുക്ക് നമ്മുടെ ഫ്ലെയറും സ്ലിറ്റുമാണ് വേണ്ടിയത്. അപ്പം നമ്മുടെ സ്ലിറ്റിൻ്റെ അളവ് ഇവിടെയാണേ, ഇത് കറക്റ്റ് അളവാണ്. നമുക്ക് ഇതനുസരിച്ച് നേരെ താഴേക്ക്, ഇപ്പം നിങ്ങൾക്ക് ഇങ്ങനെ നേരെ വരയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സ്കെയിൽ എടുത്തിട്ട് ഇങ്ങനെ നേരെ വരച്ചാൽ മതി കേട്ടോ. നമുക്ക് അത്യാവശ്യം നല്ല ഫ്ലെയർ കിട്ടും കേട്ടോ, തയ്ച്ച് ചെയ്യുമ്പോൾ നന്നായിട്ട് ഫ്ലെയർ കിട്ടുമേ. ഇതും കൂടെ നമുക്ക് വരച്ചു കൊടുക്കാം. ഇപ്പോൾ സ്ലിറ്റ് മാത്രം സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാകത്തവരുണ്ടെങ്കിൽ അതും കൂടെ കയറി കാണണം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ കട്ടിങ്, വളരെ പെട്ടെന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാമേ. ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്, ഇത് കഴിഞ്ഞിട്ട് നെക്ക് കട്ട് ചെയ്യാമേ. എന്നുവെച്ചാൽ ഫ്രണ്ടും ബാക്കും നമുക്ക് നെക്ക് മാറ്റിയിട്ടിട്ട് വേണം കട്ട് ചെയ്യാനേ. നമുക്ക് സ്ലിറ്റിൻ്റെ അവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാമേ. അതുപോലെ നമ്മൾ ഇതുപോലെ ഡിസൈനുള്ള തുണിയൊക്കെ തയ്ക്കുമ്പോഴത്തേന് ഡിസൈൻ ഇങ്ങനെ കറക്റ്റ്, ഇതിൻ്റെ ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പൂക്കൾ തിരിഞ്ഞിരുന്നോണ്ടാണ് ഞാനിത് ഇങ്ങനെ തന്നെ ഇട്ട് വെട്ടിയിരിക്കുന്നത്. അഥവാ ഇത് ഒരേ സൈഡിലേക്കാണെങ്കിൽ നമ്മളിതൊന്ന് 2 പീസാക്കിയിട്ട് നമ്മളത് കറക്റ്റ് ഡിസൈൻ ചെയ്തിട്ട് വേണം കട്ട് ചെയ്യാൻ കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണേ. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കാമേ. അപ്പം നമുക്ക് ആദ്യം നമുക്ക് ബാക്ക് പീസ് ബാക്കിനെയൊക്കെ കട്ട് ചെയ്തെടുക്കാവേ.
അപ്പൊ നമുക്ക് നെക്ക് എത്രയാണ് നമുക്ക് ഇറക്കാൻ വേണ്ടത് അതിനേക്കാളും അര ഇഞ്ച് നമ്മൾ കൂടുതൽ എടുക്കണം. കാരണം എന്താ വെച്ചാൽ ഷോൾഡറിന്റെ അവിടെ നമുക്ക് തയ്ക്കുമ്പോൾ അര ഇഞ്ച് കുറഞ്ഞു പോവേ, അതുകൊണ്ടാണ്. അതുപോലെ വണ്ണം ഉള്ളവർക്ക് കഴുത്തിച്ചിരി എപ്പോഴും ഇറക്കി എടുക്കുന്നതല്ല, ഇല്ലെങ്കിൽ ഇങ്ങനെ കയറി പോകും കേട്ടോ. അപ്പൊ ഞാനിവിടെ ഇതിന്റെ കഴുത്തിന്റെ ഫ്രണ്ട് ബാക്ക് നെക്കിന്റെ ഇറക്കം 7 ഇഞ്ച് ഉണ്ട് കേട്ടോ. അപ്പൊ 7 ഇഞ്ചിന്റെ കൂടെ അര ഇഞ്ചും കൂടെ ചേർത്ത് 7 എടുക്കുവാണേ. അതുപോലെ കഴുത്തകലം 3 ഇഞ്ച് എടുക്കുന്നുണ്ട് കേട്ടോ. 3 ഇഞ്ച് കറക്റ്റാണ്, തയ്ക്കുമ്പോൾ നമുക്ക് 3.5 ഇഞ്ച് കിട്ടും. അപ്പോൾ കറക്റ്റ് പിടുത്തം ഒന്നും വരാതെ കറക്റ്റ് നല്ല കറക്റ്റ് ആയിട്ടിരിക്കും കേട്ടോ. ഇടുങ്ങി പോകാതിരിക്കണമെങ്കിൽ 3.5 ഇഞ്ച് തന്നെ 3 ഇഞ്ച് തന്നെ നമ്മൾ കഴുത്തകലം എടുക്കണേ. ഈ റൗണ്ട് ഷേപ്പിൽ വരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് റൗണ്ട് ഷേപ്പ് വരയ്ക്കാൻ അറിയത്തില്ലെങ്കിൽ ആദ്യം ഒന്ന് സ്ക്വയർ ആയിട്ട് വരച്ച് കൊടുക്കണേ. ഞാൻ കാണിച്ചു തരാമേ. ഇങ്ങനെ ഒന്ന് സ്ക്വയർ ആയിട്ട് വരച്ച് കൊടുത്തിട്ട് എന്നിട്ട് നിങ്ങൾ ഇങ്ങനെ ഒന്ന് റൗണ്ട് ഷേപ്പാക്കി കൊടുത്താൽ മതിയേ. മനസ്സിലായോ? നമുക്ക് കട്ട് ചെയ്തെടുക്കാമേ. കണ്ടല്ലോ, ഇനി ഇതുപോലെ നമുക്ക് ഫ്രണ്ട് നെക്കും കൂടെ കട്ട് ചെയ്തെടുക്കാമേ. അപ്പൊ നമ്മുടെ ഫ്രണ്ട് നെക്കിന്റെ ഇറക്കം 7.5 ഇഞ്ചാണ്. അപ്പൊ നമ്മൾ 1/2 ഇഞ്ചും കൂടെ കൂട്ടി 8 ഇഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഷോളകലം നമുക്ക് 3 ഇഞ്ച് എടുക്കാമേ. നമുക്ക് സ്ക്വയർ ആക്കി കൊടുക്കാമേ. അപ്പോൾ സ്ക്വയർ ആക്കി കൊടുക്കുമ്പോൾ താഴെ അതുപോലെ തന്നെ 3 ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തണേ. കണ്ടല്ലോ, നമുക്കിത് റൗണ്ട് ചെയ്ത് കൊടുക്കാമേ. നമുക്ക് ഈ റൗണ്ട് അതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാമേ. കണ്ടല്ലോ, ഇനി നമുക്ക് നമ്മുടെ ഫ്രണ്ട് കൈ കുഴിച്ചു വെട്ടണം. അപ്പോൾ നിങ്ങൾ ഫ്രണ്ട് കൈ കുഴിച്ചു വെട്ടുമ്പോൾ ഒത്തിരി ഒന്നും വെട്ടി പോകല്ല, ജസ്റ്റ് ഇവിടെ നിന്ന് ഞാൻ കാണിച്ചു തരാമേ. മാത്രം ഒന്ന് കുഴിച്ചു വെട്ടിയാൽ മതി കേട്ടോ. ഇത് ഇത്രയും തുണി മാത്രം കുഴിച്ചു വെട്ടാമുള്ളേ, കൂടുതലൊന്നും വെട്ടിക്കളയല്ലേ. ഇത്രേ ഉള്ളൂ നമ്മുടെ ഫ്രണ്ട് കൈ കുഴിച്ചു വെട്ടുന്നത്. ഇനി നമുക്ക് സ്ലീവ് കൂടെ കട്ട് ചെയ്തെടുക്കാമേ. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ തുണി നമ്മുടെ ഈ ബാലൻസ് പീസ് കിട്ടിയിരുന്ന ഇങ്ങനെ കറക്റ്റായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഡിസൈൻ ഇങ്ങനെ നേരെ കിട്ടത്തില്ല, നേരെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ നടുക്കൂടെ സ്റ്റിച്ചിങ് വരും. അപ്പോൾ ഞാൻ അതൊന്നും നോക്കുന്നില്ല, നടുക്കൂടെ സ്റ്റിച്ച് വരാതെ ഇങ്ങനെ തന്നെ എടുത്ത് കട്ട് ചെയ്യാം കേട്ടോ. ഇറക്കം വേണ്ടത് 17 ഇഞ്ചാണ്. നമുക്ക് 1 ഇഞ്ചും കൂടെ കൂട്ടി 18 ഇഞ്ച് എടുക്കാം കേട്ടോ. താഴെ 1/2 ഇഞ്ചും മേളിൽ 1/2 ഇഞ്ചും പോകുമേ, അതുകൊണ്ട് 1 ഇഞ്ച് കൂട്ടി 18 എടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് കൈയുടെ വണ്ണം എന്ന് പറയുന്നത് 12.5 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി ആദ്യം അടയാളപ്പെടുത്താവേ. 12.5 പകുതി 6.25 ഞാൻ ആദ്യം അടയാളപ്പെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ കൂടെ 1/2 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ അടയാളപ്പെടുത്താം. ഇത് നമ്മുടെ കൈയുടെ വണ്ണമാണേ. ഇനി നമുക്ക് മേളിൽ നേരെ ഏറ്റവും മണ്ടേ നില എടുക്കുന്നത്, അപ്പോൾ നമുക്ക് മേളിൽ തന്നെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ച് കൊടുക്കാവേ. ഇപ്പൊ ഞാൻ ഏറ്റവും മണ്ടേ തന്നെ വരച്ചു കൊടുത്തിട്ടുണ്ടേ. അപ്പൊ ഇവിടുന്ന് വേണം നമുക്ക് ഒരു 3.25 ഇഞ്ച് താഴേക്ക് അടയാളപ്പെടുത്താനേ. നമുക്ക് മുക്കാൽ കൈയാണ്ട് 3.25 ഇഞ്ച് നമ്മൾ താഴേക്ക് അടയാളപ്പെടുത്തിയാൽ മതിയേ. 3.25 ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ ഇവിടുന്ന് വേണ്ടി. ഇനി നമുക്ക് ഇവിടുന്ന് വേണം ഇങ്ങോട്ടൊന്ന് വരച്ചു കൊടുക്കാം. അപ്പൊ ആദ്യം നമുക്ക് ഇവിടുന്ന് 1 ഇഞ്ച് നീക്കി അടയാളപ്പെടുത്താമേ. ഇവിടെ നമുക്ക് ഇങ്ങോട്ടൊന്ന് വരച്ചു കൊടുക്കാം. കാണുന്നുണ്ട്, വേറെ അളവൊന്നും നോക്കണം. നമ്മുടെ കൈക്കുഴി തന്നെ ബാക്ക് പീസിന്റെ എടുക്കും പ്രത്യേകം ശ്രദ്ധിച്ചോളാം. നമുക്ക് നമ്മുടെ മണ്ടലത്തെ അളവ് നോക്കാം. അപ്പൊ നമ്മുടെ കുർത്തിയുടെ ഈ കൈക്കുഴി നമ്മൾ വെട്ടിയെടുത്തിരിക്കുന്നില്ലേ, ആ കൈക്കുഴി തന്നെ എടുത്തിട്ട് ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ച് നോക്കണം. കാണുന്നുണ്ടോ, ഇങ്ങനെ നമുക്ക് ഇപ്പൊ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഇല്ലാതെ ഇവിടുത്തെ അളവ് കിട്ടും. ഈ കറക്റ്റ് അളവ് ഇങ്ങനെ വെച്ച് നോക്കിയാൽ മാത്രം മതിയേ. കണ്ടല്ലോ, ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ച് നോക്കിയിട്ട് നമ്മളത് അടയാളപ്പെടുത്താമേ. കണ്ടുണ്ടല്ലോ, അപ്പോൾ ഇവിടം വരെ നമുക്ക് മൊത്തവും ആ കൈക്കുഴി നമ്മൾ അങ്ങനെയേ വെച്ച് നോക്കിയാൽ മതി. 15.5 ഇഞ്ച് മൊത്തവും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ആ കൈക്കുഴിയായിട്ട് കൈയുടെ അളവ് കറക്റ്റ് ആയിരിക്കുവേ. ഇനി നമുക്ക് കൈ ഒന്ന് ഷേപ്പാക്കണ്ടേ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് 1/2 ഇഞ്ച് മുകളിലേക്കും, കാണുന്നുണ്ടല്ലോ, 1/2 ഇഞ്ച് താഴേക്ക് അടയാളപ്പെടുത്താവേ. എന്നിട്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് ഷേപ്പിന് വരച്ചു കൊടുക്കാം. കണ്ടല്ലോ, ഇങ്ങനെ ഒന്ന് ഷേപ്പിന് വരച്ചു കൊടുക്കാമേ.
കാണാമല്ലോ. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഇപ്പൊ നമുക്ക് ഇത് തയ്യൽ തയ്ക്കുമ്പോഴത്തേനും നമുക്ക് കറക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പൊ ഇതൊക്കെ നമുക്ക് തയ്ത്ത് ഈ കട്ട് വന്നിരിക്കുന്നത് നോക്കണ്ട, ഇതൊക്കെ നമുക്ക് അടിച്ചു പോകുമ്പോൾ വണ്ണം അടിക്കുമ്പോൾ കറക്റ്റ് ആയിരിക്കുമേ. അപ്പൊ നമ്മുടെ സ്ലീവ് ഇത്ര ഉള്ളു. ഇനി നമ്മുടെ കുർത്തി XXXL അളവിലാണ് കുർത്തി തയ്ക്കുക കട്ട് ചെയ്യാൻ വേണ്ടി വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കൈക്കുഴിയും ഷോൾഡറിന്റെ അളവ് പ്രത്യേകം ശ്രദ്ധിക്കണം. കട്ട് ചെയ്യുമ്പോഴത്തേക്കിന് കുറഞ്ഞു പോകാതെ കട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഇതുപോലെ എല്ലാവരും ഒന്ന് കട്ട് ചെയ്ത് നോക്കണേ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല്. അതുപോലെ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാമേ.